Hello, my dear students. Welcome to the channel. I am Shyam Krishnan, Assistant Professor, SNIT Adur, and today's topic is ballistic galvanometer. So this is a special type of galvanometer. So let's go into this topic. This topic comes under electrical measurements and instrumentation for BTEC-EEE fourth semester students, and we are discussing fourth module and the topic is ballistic galvanometer. So far we have discussed the about topics, then the magnetic measurements number discuss in previous lectures. Adinte adutha lectures aayita magnetic measurement of flux number discuss edu, and measurement of permeability, and next we have discussed Hall effect Gauss meter as tutorial. And now we are discussing ballistic galvanometer. And why we are discussing now this? Because you're a special type of ballistic galvanometer. You're a special type of galvanometer. Padichesheshamaanu sherike nammal remaining topics aayittulla flux meter allengil BH curve measurement using a ballistic galvanometer thodangi topics like namukku pogan pattullu. So your flux meter and BH curve and measurement of permeability thodangi allengil hysteresis measurement ellam thanne ballistic galvanometer use cheyidukondana. So before understanding those topics, we should learn what is a ballistic galvanometer. So we are going These to are discuss the contents this topic in this presentation. First one, we discuss the objective of the lecture, then we discuss the ballistic galvanometer introduction, and then constructional details and working principle, and we are adding a demonstration video. Adayathu ee oru ballistic galvanometer inde demonstration kaanikkunna oru video kooda njan ee oru lecture il add cheyittundu, and we will see the summary and some previous question papers. Adayathu ee oru question ee oru topic varuna alle refer cheyittulla previous aayittulla university question papers questions aanu nammal discuss cheynathu, and finally the assignment question. So these are the contents in this lecture. The main objective of this topic is to understand the principle of operation, construction and working of a ballistic galvanometer. So ee figure il kaanunnana oru ballistic galvanometer. Ide ee oru ivideke nokkiyal dendinagathu oru cheriya sadhanam kaanam ningalku. Idana oru mirror aanu, idu mirror. Ee oru mirror adayathu ഈ ഒരു ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ എന്നാൽ ചെറിയൊരു ചാർജിന്റെ ഡിഫ്ലക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ചാർജിനെ ഒക്കെ എത്രത്തോളം ചാർജ് ഉണ്ട് തുടങ്ങിയ ചെറിയൊരു സ്ലൈറ്റ് വേരിയേഷൻ ഉണ്ടെങ്കിൽ പോലും അത് ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മീറ്ററാണ് ഈ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. അപ്പൊ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു ലൈറ്റ് സോഴ്സ് ആ ഒരു മിററെ തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ചാർജ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു മിറർ ഡിഫ്ലക്ട് ആവും. ഈ കാണുന്ന ഒരു മിററാണ്, ഈ മിറർ ചെറുതായിട്ട് ഡിഫ്ലക്ട് ആവും. അപ്പൊ ആ ഡിഫ്ലക്ട് ചെയ്യുന്ന ആംഗിളിനനുസരിച്ചാണ് എത്രത്തോളം ചാർജ് ഉണ്ടെന്നുള്ളത് ഇത് കാണിച്ചു തരുന്നത്. ചെറിയൊരു മൈന്യൂട്ട് ഡിഫ്ലക്ഷൻസ് ഉണ്ടെങ്കിൽ പോലും, മൈന്യൂട്ട് ചാർജ് ഉണ്ടെങ്കിൽ പോലും ഇത് ഡിഫ്ലക്ട് ചെയ്യും. സോ അങ്ങനത്തെ വളരെ ചെറിയ ഒരു ഡിഫ്ലക്ഷൻ പോലും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ ഉപയോഗിക്കുന്നത്. സാധാ ഗാൽവനോമീറ്ററിനെ കാട്ടി കുറച്ചുകൂടെ ആക്യുറസി കൂടിയ അല്ലെങ്കിൽ കുറച്ചുകൂടെ സെൻസിറ്റിവിറ്റി കൂടിയ ടൈപ്പ് ആയിട്ടുള്ള ഗാൽവനോമീറ്റേഴ്സ് ആണ് ഈ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ ഡിഫ്ലക്ഷൻ പോലും ഇത് അറിയാൻ വേണ്ടിയാണ് ഒരു മിറർ സെറ്റപ്പിന് അതിൽ ഒരുക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മിററിനകത്തൂടെ ഒരു ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ അത് റിഫ്ലക്ട് ചെയ്യും. അപ്പോൾ ചെറിയൊരു ഡിഫ്ലക്ഷൻ ഉണ്ടെങ്കിൽ പോലും ആ മിറർ ചെറുതായിട്ടൊന്ന് ഡിഫ്ലക്ട് ചെയ്താൽ പോലും ആ ഈ റിഫ്ലക്ട് ചെയ്യുന്ന ലൈറ്റ് നമുക്ക് ഒരുപാട് ദൂരെ നിന്ന് നോക്കുവാണെങ്കിൽ ഒരുപാട് മേജർ ആയിട്ടുള്ള ഒരു ഡിഫ്ലക്ഷൻ പോലെ തോന്നും. സോ ചെറിയൊരു മൈനർ ഡിഫ്ലക്ഷൻസിനെ പോലും അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മീറ്ററാണ് ഈ ഒരു ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. സോ ലെറ്റ്സ് സീ ദ തിയറി ഓഫ് എ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. ഞാൻ എന്റെ തൊട്ട് മുമ്പത്തെ സ്ലൈഡിൽ പറഞ്ഞ പോലെ ഗാൽവനോമീറ്റർ വിച്ച് ഇസ് യൂസ്ഡ് ഫോർ എസ്റ്റിമേറ്റിംഗ് ക്വാണ്ടിറ്റി ഓഫ് ചാർജ് ഫ്ലോ ത്രൂ ഇറ്റ് ഇസ് കോൾഡ് ആസ് എ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. സോ എത്രത്തോളം ആണ് അതിന്റെ ചാർജ് അല്ലെങ്കിൽ എത്ര ക്വാണ്ടിറ്റി ഓഫ് ചാർജസ് ആണ് അതിൽ കൂടെ ഒഴുകിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു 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 മീറ്റർ ആണ് ഈ ഒരു ഡിവൈസ് ആണ് ഈ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. സോ ഇറ്റ് ഇസ് എ ടൈപ്പ് ഓഫ് സെൻസിറ്റീവ് ഗാൽവനോമീറ്റർ. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഗാൽവനോമീറ്റർ ആണ്, കോമൺലി എ മിറർ ഗാൽവനോമീറ്റർ. അതായത് മിറർ അറ്റാച്ച്ഡ് ആണ്. ഞാൻ തൊട്ട് മുമ്പത്തെ സ്ലൈഡിൽ പറഞ്ഞിരുന്നു നമുക്ക് നോക്കാം ആ ഒരു മിററിന്റെ ഒരു ഒരു കൺസ്ട്രക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഡിഫ്ലക്ഷൻസിനെ പോലും കാണിക്കാൻ പറ്റുന്നത്. അൺലൈക്ക് എ കറണ്ട് മെഷറിംഗ് ഗാൽവനോമീറ്റർ, ദ മൂവിംഗ് പാർട്ട് ഹാസ് എ ലാർജ് മൊമെന്റ് ഓഫ് ഇനർഷ്യ, ദസ് ഗിവിംഗ് ഇറ്റ് എ ലോങ് ഓസിലേഷൻ പീരിയഡ്. സോ
സാധാരണ കറണ്ട് മെഷറിംഗ് ഗാൽവനോമീറ്ററിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലാർജ് ഇനേർഷ്യ ഉള്ള ഒരു ഒരു ഗാൽവനോമീറ്റർ ആണ് ഈ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. അതുകൊണ്ട് തന്നെ ഇറ്റ് ഗിവിംഗ് എ ലോങ് ഓസിലേഷൻ പീരീഡ്. സോ ലോങ് ഓസിലേഷൻസ് വരെ ഓഫർ ചെയ്യുന്ന ഒരു ഗാൽവനോമീറ്റർ ആണിത്. ദ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ ഇസ് വെരി സിമ്പിൾ. ഇറ്റ് ഡിപെൻഡ്സ് ഓൺ ഡിഫ്ലക്ഷൻ ഓഫ് ദ കോയിൽ വിച്ച് ഇസ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ചാർജ് പാസ് ത്രൂ ഇറ്റ്. അതായത് എത്രത്തോളമാണോ ചാർജ് പാസ് ചെയ്യുന്നത് അതിന് വളരെ പ്രൊപ്പോർഷണൽ ആയിട്ടുള്ള ഡിഫ്ലക്ഷൻസ് ഓഫർ ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഗാൽവനോമീറ്റർ ആണ് ഈ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. The galvanometer measures majority of the charge passes through it. Now let's see the constructional details of a ballistic galvanometer. This is the constructional detail figure. Okay, നമുക്ക് ഈ ഫിഗറിൽ നോക്കിയാൽ കാണാം ഇതൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട പാർട്സ് എന്ന് പറയുന്നത്. മെയിൻ ആയിട്ട് ഒരു പെർമനന്റ് മാഗ്നറ്റ് ഉണ്ട്. സി വി ക്യാൻ സി എ നോർത്ത് പോൾ ആൻഡ് സൗത്ത് പോൾ. സോ ദീസ് ആർ ദ പെർമനന്റ് മാഗ്നറ്റ്സ്. സോ ഇതിന്റെ നടുക് ഒരു മൂവിംഗ് കോയിൽ ഉണ്ട്. ഇതൊരു കോപ്പർ കോയിൽ ആണ്. ആ കോപ്പർ കോയിൽ ഇതേപോലെ വൈൻഡ് ചെയ്ത് റൗണ്ട് ചെയ്ത് ഈ പെർമനന്റ് മാഗ്നറ്റ്സിന്റെ നടുക്കായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്നു. സോ ദിസ് ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ കൺസിസ്റ്റ് ഓഫ് എ കോപ്പർ കോയിൽ വിച്ച് ഇസ് വൗണ്ട് ഓൺ എ നോൺ കണ്ടക്ടിങ് ഫ്രെയിം. ഒരു നോൺ കണ്ടക്ടിങ് ഫ്രെയിമിലാണ് ഇത് വൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഇറ്റ് ഈസ് പ്ലേസ്ഡ് ഇൻ ബിറ്റ്വീൻ ദീസ് കോർസ് ആൻഡ് വി ക്യാൻ ഗിവ് എ ഡി സി സപ്ലൈ ടു ദിസ് മൂവിംഗ് കോയിൽ. ഒരു ഡി സി സപ്ലൈ നമുക്ക് ഈ മൂവിംഗ് കോയിലേക്ക് പ്രൊവൈഡ് ചെയ്യാം. സി ഹിയർ പ്ലസ് ആൻഡ് മൈനസ്. So we can provide a DC supply to this. So, and there is a phosphor bronze. Again, there is a phosphor bronze shaft under. This phosphor bronze suspends the coil between the north and south poles of a magnet. So here is a phosphor bronze shaft. Here moving magnet, here moving coil. Suspend it. And there is a mirror. Here we can see that. And there is a lower suspension, which means a lower portion of the coil is connected to a spring, which is the lower suspension. Here a spring arranged it under. This spring provides the restoring torque to the coil. So ee coil the restoring torque provide cheynathu ivadulla a oru spring arrangement aanu. Okay, so ithrayanu pradhanapetta construction parayunnathu. Idheyekku oru lamp vazhi oru light ee mirror lekku nammal apply cheythu vechu kaniyal അപ്ലൈ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഒരു ലാമ്പ് വഴി ഇതേപോലെ ലൈറ്റ് ഈ മിററിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. സോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സപ്ലൈ ഈ കോയിലിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായും ഇത് ഡിഫ്ലക്ട് ചെയ്യും. ആ ഡിഫ്ലക്ഷൻ അനുസരിച്ച് മിറർ ചെറുതായിട്ട് മൂവ് ആകും. മൂവ് ആകുമ്പോൾ ഈ ലാമ്പിന്റെ ഈ ഒരു ലൈറ്റ് ഇതേപോലെ റിഫ്ലക്ട് ആയിട്ട് ഈ സ്കെയിലിന്റെ ഇനീഷ്യൽ റീഡിങ്ങിലാണ് നിൽക്കുന്നത്. സോ ഡിഫ്ലക്ഷൻസ് കാരണം മിറർ നീങ്ങിയാൽ തീർച്ചയായും ഈ സ്കെയിലും നീങ്ങും. അതുവഴി നമുക്ക് എത്രയാണ് ഡിഫ്ലക്ഷൻസ് എന്നുള്ളത് കിട്ടും. സോ ഈ രീതിക്കാണ് ഇതിന്റെ ഒരു കൺസ്ട്രക്ഷനിലും അതിന്റെ ഒരു ബേസിക് ആയിട്ട് വർക്കിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ. വർക്കിംഗ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഈ ഇപ്പോൾ ഒരു സപ്ലൈ ഈ കോറിലേക്ക് ഈ ഒരു മൂവിംഗ് കോയിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്ന് അസ്യൂം ചെയ്യുക സപ്ലൈ. സോ എന്ത് സംഭവിക്കും? ദിസ് ഇസ് എ കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ നോ, റൈറ്റ്? സോ വെൻ എ സപ്ലൈ ഇസ് ഗിവൺ ടു ദിസ് കോയിൽ, ദിസ് കോയിൽ ബിക്കംസ് എ കറണ്ട് ക്യാരിയിങ് കണ്ടക്ടർ. ആൻഡ് വേർ ഇസ് ദിസ് കണ്ടക്ടർ നോ? ഇറ്റ് ഈസ് പ്ലേസ്ഡ് ഇൻ ബിറ്റ്വീൻ എ മാഗ്നറ്റിക് ഫീൽഡ്. സോ ഒരു മാഗ്നറ്റിക് ഫീൽഡിന്റെ നടുക്കിരിക്കുന്ന ഒരു കറണ്ട് ക്യാരിങ് കണ്ടക്ടറാണിത്. വാട്ട് വിൽ ഹാപ്പൻ? ഇത് എല്ലാവർക്കും ബേസിക്സ് ആയിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. തേർഡ് സെമസ്റ്ററിൽ നമ്മൾ ഡി സി മെഷീൻസ് ആൻഡ് ട്രാൻസ്ഫോമേഴ്സ് പഠിക്കുമ്പോൾ പറയുന്ന ഒരു പോയിന്റ് ആണ്. എ കറണ്ട് ക്യാരിങ് കണ്ടക്ടർ പ്ലേസ്ഡ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ് വിൽ എക്സ്പീരിയൻസ് എ ഫോഴ്സ്. സോ ദാറ്റ് ഇസ് ദ മെയിൻ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് എ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. സോ തീർച്ചയായും ഇതൊരു കറണ്ട് ക്യാരിങ് കണ്ടക്ടർ ആണ്. മാഗ്നറ്റിക് ഫീൽഡ് ഇരിക്കുമ്പോൾ അതിനൊരു ഫോഴ്സ് എക്സേർട്ടഡ് ആകും. സോ തീർച്ചയായും അതിനൊരു ആ ഒരു ഫോഴ്സിൽ ഇത് റൊട്ടേറ്റ് ആകും. റൊട്ടേറ്റ് ആകുമ്പോൾ ഈ ഒരു മിററും റൊട്ടേറ്റ് ആകും. റൊട്ടേറ്റ് ആകുമ്പോൾ ഇതിന്റെ സ്കെയിലിന്റെ ഡീവിയേഷൻസ് വരും. സോ അങ്ങനെയാണ് ഈ ഒരു ബാലിസ്റ്റിക് ഗാൽവനോമീറ്ററിന്റെ ബേസിക് ആയിട്ടുള്ള വർക്കിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു വർക്കിംഗ് എല്ലാവർക്കും മനസ്സിലാകും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ ആണ് ഈ ബാലിസ്റ്റിക് ഗാൽവനോമീറ്ററിന്റെ. സോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തിയറിയാണ് ഇവിടെ ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ദിസ് ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ കൺസിസ്റ്റ് ഓഫ് എ കോപ്പർ വയർ which is wound on a non-conducting frame of the galvanometer. The phosphorus bronze suspends the coil between north and south poles for increasing magnetic flux. The iron core places within the coil. The lower portion of the coil is connected to a spring and this spring provides restoring torque to the coil. Now let's see the working principle. I have already explained this. I will explain the theory. When a DC voltage is applied to the terminals of the moving coil,
ദ കറന്റ് ഫ്ലോസ് ത്രൂ ഇറ്റ്. അതായത് ഈ ഒരു മൂവിംഗ് കോയിലിലേക്ക് ഒരു ഡി സി വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ അതിലൊരു കറന്റ് ഫ്ലോ ഉണ്ടാകും. വെൻ ദ കറന്റ് ക്യാരിങ് കോയിൽ കീപ് ഇൻ ദ മാഗ്നറ്റിക് ഫീൽഡ് ഇറ്റ് പ്രൊഡ്യൂസസ് പ്രൊഡ്യൂസ്ഡ് ബൈ ദ പെർമനന്റ് മാഗ്നറ്റ് ഇറ്റ് എക്സ്പീരിയൻസസ് എ ഫോഴ്സ്. സോ വെൻ ദ കറന്റ് ക്യാരിങ് കോയിൽ കെപ്റ്റ് ഇൻ മാഗ്നറ്റിക് ഫീൽഡ് ഇറ്റ് പ്രൊഡ്യൂസസ് എ ഫോഴ്സ്. സോ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു കറന്റ് ക്യാരിങ് കണ്ടക്ടറിനെ മാഗ്നറ്റിക് ഫീൽഡ് വെക്കുവാണെങ്കിൽ അതിനൊരു ഫോഴ്സ് എക്സർട്ട് ആകും. ഇതാണ് ഡി സി മോട്ടറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ്. ഈ ഒരു ഇതേ സെയിം ആയിട്ടുള്ള ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ് ഡി സി മോട്ടറിന്. സോ ദ കോയിൽ ഡിഫ്ലക്ട്സ് ആൻഡ് മിറർ ഡിഫ്ലക്ട്സ്. സോ ആ കോയിൽ ഡിഫ്ലക്ട് ചെയ്താൽ തീർച്ചയായും മിററും ഡിഫ്ലക്ട് ആകും. ദ ലൈറ്റ് സ്പോട്ട് ഓൺ ദ ഗ്ലാസ് സ്കെയിൽ ഓൾസോ മൂവ്. സോ ആ ഗ്ലാസ് സ്കെയിലുള്ള ഈ മിറർ ഡിഫ്ലക്ട് ആവുന്നതിനനുസരിച്ച് ലൈറ്റിന്റെ സ്പോട്ടും നീങ്ങി നീങ്ങി വരും. സോ ഡിഫ്ലക്ഷൻസ് ഈ സ്കെയിലുള്ള ഡിഫ്ലക്ഷൻസും സോറി റീഡിങ്ങും ചേഞ്ച് ആകും. സോ ദിസ് ഡിഫ്ലക്ഷൻ ഈസ് പ്രൊപ്പോർഷണൽ ടു കറന്റ് ത്രൂ ദ കോയിൽ. സോ എത്രത്തോളമാണോ ആ കോയിലിൽ കൂടെ ഉള്ള കറന്റ് അതിനനുസരിച്ചായിരിക്കും ഈ ഡിഫ്ലക്ഷൻ ഉള്ളത്. സോ ദാറ്റ്സ് ഹൗ വി ക്യാൻ അണ്ടർസ്റ്റാൻഡ് ഓർ വി ക്യാൻ റീഡ് ദ അപ്ലൈഡ് വോൾട്ടേജ് ഓർ അപ്ലൈഡ് ചാർജ്. എത്രത്തോളമാണ് ആ ഒരു ബാലസ്റ്റിക് ഗാൽവനോമീറ്ററിൽ കൂടെ ഉള്ള ചാർജ് എന്നുള്ളത് നമുക്ക് ഈ ഒരു ഡിഫ്ലക്ഷനിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. ദ ആക്ച്വൽ റീഡിംഗ് ഓഫ് ദ ഗാൽവനോമീറ്റർ അച്ചീവ്ഡ് ബൈ യൂസിംഗ് എ കോയിൽ ഹാവിംഗ് ഹൈ മൊമെന്റ് ഓഫ് ഇനർഷ്യ. വളരെ ഒരു ഇനർഷ്യ കൂടിയ കോയിൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ആക്ച്വൽ ആയിട്ടുള്ള റീഡിംഗ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദ മൂവ്മെന്റ് ഓഫ് ഇനർഷ്യ മീൻസ് ദ ബോഡി ഒപ്പോസ് ദ ആംഗുലർ മൂവ്മെന്റ്. ഇഫ് ദ കോയിൽ ഹാസ് എ ഹൈ മൊമെന്റ് ഓഫ് ഇനർഷ്യ ദെൻ ദ ഓസിലേഷൻസ് ആർ ലാർജ്. അതായത് വളരെ മൊമെന്റ് ഓഫ് ഇനർഷ്യ കോയിൽ കൂടുതലാണെങ്കിൽ ഓസിലേഷൻസും വളരെ കൂടുതലായിരിക്കും. സോ വി ക്യാൻ ഗെറ്റ് ദ ആക്ച്വൽ ആൻഡ് ആക്യുറേറ്റ് റീഡിംഗ് ഫ്രം ദിസ് ബാലസ്റ്റിക് ഗാൽവനോമീറ്റർ. നൗ ലെറ്റ്സ് സീ എ ഡെമോൺസ്ട്രേഷൻ വീഡിയോ ഓഫ് ദിസ് ബാലസ്റ്റിക് ഗാൽവനോമീറ്റർ. സോ ഈ ഗാൽവനോമീറ്ററിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് എന്നുള്ളതിനെ കാണിക്കുന്ന ഒരു, അല്ലെങ്കിൽ അതിന്റെ ഈ ഒരു കേസിംഗ് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണെന്നുള്ളത് കാണിക്കുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഈ ഒരു വീഡിയോ നമുക്ക് ഇന്ന് കാണാം. So this is the demonstration video of this ballistic galvanometer. We can see this is that mirror opening. ഇവിടെ നോക്കിയാൽ നമുക്ക് ആ മിറർ കാണാൻ പറ്റും. താഴെയായിട്ട് ആ ഒരു കണക്ഷൻ ചെയ്യുന്ന ഒരു ടെർമിനൽസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ മേക്ക് ഒ എസ് എ ഡബ്ല്യു എന്ന കമ്പനിയാണ് ബാലസ്റ്റിക് ഗാൽവനോമീറ്റർ. കാറ്റഗറി നമ്പർ ഇന്റേണൽ റെസിസ്റ്റൻസ് എല്ലാം തന്നെ ഒരു നെയിം ബോർഡിൽ നിങ്ങൾക്ക് കാണാം. സോ ഇതാണ് ഇവിടെയാണ് കണക്ഷൻ ടെർമിനൽസ് കൊടുക്കുന്നത്. ഇനി ആ ഒരു അതിന്റെ ഒരു മോഡി എന്റെ ഒരു കവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഈ മിറർ കാണാൻ പറ്റും. സോ ദിസ് ഇസ് ദാറ്റ് മിറർ. ഈ ഒരു മിററിലാണ് ഇത് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിംഗ് കിട്ടുന്നത്. ഈ മിററിലുള്ള ലൈറ്റ് ബീം സ്കെയിലിലേക്ക് സ്പോട്ട് ആകുമ്പോഴാണ് നമുക്ക് റീഡിംഗ് കിട്ടുന്നത്. റീഡിംഗ് അനുസരിച്ച് ഈ മിറർ റൊട്ടേറ്റ് ആകുമ്പോൾ ഈ മിററിൽ വീഴുന്ന ലൈറ്റ് സ്പോട്ട് എന്റെ സ്കെയിലിലേക്ക് വീണ് അവിടെ നിന്നും നമുക്ക് ആ റീഡിംഗ് കിട്ടും. സോ ഇതാണ് ഈ ഒരു ബാലസ്റ്റിക് ഗാൽവനോമീറ്ററിന്റെ കൺസ്ട്രക്ഷൻ കാണിക്കുന്ന വീഡിയോ. സോ നൗ വി ക്യാൻ സമ്മറൈസ് ദിസ് ലെക്ചർ. സോ ഇതുവരെ നമ്മൾ ഈ ഒരു ലെക്ചറിൽ നമ്മൾ പഠിച്ചത് എന്താണ് ഒരു ബാലസ്റ്റിക് ഗാൽവനോമീറ്റർ എന്നുള്ളതായിരുന്നു. ഇതിന്റെ ഒരു പ്രിൻസിപ്പിൾ ഓഫ് ഓപ്പറേഷൻ, കൺസ്ട്രക്ഷൻ, വൺ വർക്കിംഗ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇതുവരെ കണ്ടത്. ആൻഡ് നൗ ലെറ്റ് സമ്മറൈസ് ദിസ് ലെക്ചർ. സോ ദ ഗാൽവനോമീറ്റർ വിച്ച് ഈസ് യൂസ്ഡ് ഫോർ എസ്റ്റിമേറ്റിംഗ് ദ ക്വാണ്ടിറ്റി ഓഫ് ചാർജ് ഫ്ലോ ത്രൂ ഇറ്റ് ഈസ് കോൾഡ് ആസ് എ ബാലസ്റ്റിക് ഗാൽവനോമീറ്റർ. അതായത് ഒരു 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 നമുക്ക് ഏതെങ്കിലും ഒരു ചാർജിന്റെ ഫ്ലോ മെഷർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഈ ബാലസ്റ്റിക് ഗാൽവനോമീറ്റർ. വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു മെഷർമെന്റ് ആണ് ഇത് കിട്ടുന്നത്. ബിക്കോസ് ഇതൊരു മിറർ ബേസ് ചെയ്തിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ഒരു സ്കെയിലിംഗ് ആണ് നമുക്ക് കിട്ടുന്നത്. സോ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിംഗ് വരെ നമുക്ക് ഈ ഒരു ഗാൽവനോമീറ്റർ യൂസ് ചെയ്തുകൊണ്ട് കിട്ടും. ആൻഡ് അതിന്റെ ഒരു ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് വെൻ എ കറന്റ് ക്യാരിങ് കോയിൽ ഈസ് കെപ്റ്റ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ് ഇറ്റ് എക്സ്പീരിയൻസസ് എ ഫോഴ്സ് ആൻഡ് ദിസ് ഫോഴ്സ് വിൽ ഷോ വിൽ ഡയറക്ട് ദാറ്റ് മിറർ ടു ദ സ്കെയിൽ ആൻഡ് വി വിൽ ഗെറ്റ് എ റീഡിംഗ്. സോ ദിസ് ഇസ് ദ ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിൾ. സോ ദ ഡിഫ്ലക്ഷൻ വിൽ ബി പ്രൊപ്പോർഷണൽ ടു ദ എമൗണ്ട് ഓഫ് ചാർജ് ഓഫ് ഫ്ലോ. സോ ദിസ് ഇസ് ഹൗ a galvanometer, a ballistic galvanometer works. Now let's see the previous questions asked from this topic. KTU le ee oru topic varuna previous question papers aanu nammal in nokkan povunnathu. So these are certain questions asked regarding ballistic galvanometer. Actually, what is a ballistic galvanometer? What is the construction working of a ballistic galvanometer? The direct aayittu namukku ചോദിച്ച് കണ്ടിട്ടില്ല.
ബട്ട് ഇതേപോലെ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ യൂസ് ചെയ്തുകൊണ്ടുള്ള ഫ്ലക്സ് ഡെൻസിറ്റിയുടെ മെഷർമെന്റ് എങ്ങനെയാണ് എന്നുള്ള ക്വസ്റ്റ്യൻ നമുക്ക് ഏപ്രിൽ 2018ലുള്ള ബിടെക് ഫോർത്ത് സെമസ്റ്റർ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന്റെ ഒരു പേപ്പറിൽ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. സോ ഈ ഒരു ടോപ്പിക് ഞാൻ ആക്ച്വലി ഓൾറെഡി എടുത്തിട്ടുള്ളതാണ്, ഫ്ലക്സ് ഡെൻസിറ്റി മെഷർമെന്റ്. സോ ആ ഒരു ഫ്ലക്സ് ഡെൻസിറ്റി മെഷർമെന്റ് എന്ന് പറയുന്നത് ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ യൂസ് ചെയ്തുകൊണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഓൾസോ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ യൂസ് ചെയ്തുകൊണ്ട് ബി എച്ച് കർവിന്റെ മെഷർമെന്റ് എന്നൊരു ക്വസ്റ്റ്യനും നമുക്ക് ഡിസംബർ 2018ലുള്ള ഫോർത്ത് സെമസ്റ്റർ ബിടെക് ഡിഗ്രി എക്സാമിനേഷൻ ചോദിച്ചിട്ടുണ്ട്. സോ ഇതും ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു മെഷർമെന്റ് ആണ്. സോ അതെന്താണ്, എങ്ങനെയാണ് ബി എച്ച് കർവിന്റെ മെഷർമെന്റ് എന്നുള്ളത് എന്റെ നെക്സ്റ്റ് ലെക്ചറിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ ഇത് രണ്ടും 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു. സോ ഈ ഒരു ബാലിസ്റ്റിക് ഗാൽവനോമീറ്ററിന്റെ ബേസിക്സ് ഫണ്ടമെന്റൽസ് മനസ്സിലായെങ്കിൽ മാത്രമേ ഈ ഒരു രണ്ട് മെഷർമെന്റും ഫ്ലക്സ് ഡെൻസിറ്റിയുടെ മെഷർമെന്റും അല്ലെങ്കിൽ ബി എച്ച് കർവിന്റെ മെഷർമെന്റും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ആൻഡ് ഹോപ്പ് യു ഓൾ അണ്ടർസ്റ്റുഡ് ദിസ് ടോപ്പിക്. സോ ഐ എം ഗിവിംഗ് യു എ സ്മോൾ അസൈൻമെന്റ് ആൻഡ് അസൈൻമെന്റ് ക്വസ്റ്റ്യൻ ഈസ് ഫൈൻഡ് ദ എക്സ്പ്രഷൻ ഷോയിങ് ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഡിഫ്ലക്ഷൻ ആംഗിൾ ആൻഡ് ചാർജ് ത്രൂ എ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ. അതായത് നമ്മൾ ഇവിടെ പഠിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഒരു ഗാൽവനോമീറ്റർ കൂടെയുള്ള ഡിഫ്ലക്ഷൻ അതിന്റെ ഒരു ആംഗിൾ തീറ്റ എന്ന് പറയുന്നത് അതിൽ കൂടെ എടുക്കുന്ന ചാർജിന് പ്രൊപ്പോർഷണൽ ആണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. സോ ഈ ഒരു കാര്യം സ്റ്റേറ്റ് ചെയ്യുന്ന ഒരു എക്സ്പ്രഷൻ ആണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. നോട്ട്സ് ഞാൻ തന്നിട്ടുള്ള നോട്ട്സിലും നമുക്ക് വേണമെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ മെഷർമെന്റ്സ് ബൈ എ കെ ഷോണി ആണ്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് മെഷർമെന്റ്സ് ബൈ എ കെ ഷോണി. ആ ഒരു ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ റെഫർ ചെയ്താലും ഈ ഒരു അസൈൻമെന്റിനുള്ള ആൻസർ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഒരു എക്സ്പ്രഷൻ ആണ്, ഒരു ചെറിയൊരു ഒരു എക്സ്പ്രഷൻ ആണ്, ഒരു ഡെറിവേഷൻ പോലെ ആണെങ്കിലും നിങ്ങൾക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഈ ഒരു അസൈൻമെന്റ് ചെയ്തിട്ട് ഈ പറയുന്ന മെയിൽ ഐ ഡിയിൽ എനിക്ക് അയച്ചു തരിക, shyamkrishnan@gmail.com. ആൻഡ് നൗ വി ആർ കൺക്ലൂഡിങ് അവർ സെഷൻ. സോ ഇന്നത്തെ ലെക്ചർ ബാലിസ്റ്റിക് ഗാൽവനോമീറ്റർ ആയിരുന്നു. ഈ ഒരു ടോപ്പിക് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഏതെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ യു ക്യാൻ പ്ലീസ് കോൺടാക്ട് മീ ഇൻ ദറ്റ് ഗിവൻ മെയിൽ ഐ ഡി. ആൻഡ് താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. Please study well, students, and prepare good for your exams. Thank you.